കുതിരാൻ വഴുക്കുംപാറ മേൽപ്പാല നിർമ്മാണത്തിൽ ചില അപാകതകൾ കാണുന്നുവെന്ന് ദേശീയപാത പ്രൊജക്ട് മാനേജർ. സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. കൽക്കെട്ടിന് മതിയായ ചെരിവില്ല, വിശദമായ പരിശോധന ആവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഇതിനകത്തൊരു ഇഷ്യൂ പറയുന്ന ഞാൻ കൺസെഷണറിന്റെ ഭാഗം പറയുന്ന അവർക്ക് ബേസിക്കലി ഒരു സ്ലോപ്പ് ഉണ്ട്, നമുക്ക് നോർമൽ നാച്ചുറൽ സ്ലോപ്പ്, അപ്പൊ അത് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു പറ്റിയിട്ടില്ല. ഇവിടെ ഒരു നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് അവർ ലൊക്കേഷൻ സ്ഥലം വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും റിസ്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കംപ്ലീറ്റ് നാച്ചുറൽ സ്ലോപ്പ് പോലെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഫില്ല് ചെയ്യേണ്ടി വരും. ഇന്ന് കണ്ടപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, എന്തായാലും ഞാനത് റിപ്പോർട്ട് കൊടുക്കാം. ഇനി സംഭവ സ്ഥലത്ത് നിന്ന് അഞ്ജുരാജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കുതിരാൻ തുരങ്കത്തോട് ചേർന്ന വഴുക്കുംപാറയിലെ ദേശീയപാതയുടെ കൽക്കെട്ട് പുറത്തേക്ക് തള്ളി വന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് മന്ത്രിയുടെയും ഒപ്പം തന്നെ ജില്ലാ കളക്ടറുടെയും നിർദ്ദേശപ്രകാരം ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ ബിബിൻ സ്ഥലം സന്ദർശിച്ചു. അതിനുശേഷം വിശദമായ റിപ്പോർട്ട് നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സാധ്യതകളിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. ഈ കൽക്കെട്ട് കെട്ടുന്നതിൽ ചില അപാകതകൾ ഉണ്ടായി എന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ അപാകതകൾ കണ്ടെത്തുന്നതിനായി ഈ ടാർപോളിനൊക്കെ മാറ്റി വിള്ളലുണ്ടായ ഭാഗം ആ കൽക്കെട്ട് ഇളക്കി മാറ്റി പരിശോധനകൾ നടത്തും. അതിൻ്റെ വ്യാപ്തിക്കനുസരിച്ച് പെട്ടെന്ന് തന്നെ പരിഹാരം കാണാനാകുമെങ്കിൽ അത്തരത്തിൽ പരിഹരിക്കും. അതല്ല എങ്കിൽ ഈ പ്രൊജക്റ്റിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ ഈ സർവീസ് റോഡ്, നാട്ടുകാരുടെ ആവശ്യത്തിലേക്കാണ് ഈ സർവീസ് റോഡ് ഇങ്ങനെ തന്നെ നിലനിർത്തിയിരുന്നത്. ഇതിന് മതിയായ സ്ലോപ്പ് ഇല്ല എന്നാണ്, ചരിവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചരിവ് ഈ സർവീസ് റോഡ് പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷം ബാക്കി ഭാഗങ്ങൾ മണ്ണിട്ട് നികത്തി പൂർണ്ണമായും ചരിച്ചു കെട്ടാനുള്ളൊരു നിർദ്ദേശത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ള സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിച്ചു കൊടുക്കുന്നതല്ല. ഞങ്ങൾക്ക് 10,000 കുടുംബങ്ങൾ ഈ 9 വാർഡ് മൊത്തം 3-4 വാർഡുകൾക്ക് ഉപകാരപ്രദമായി ഈ റോഡ് അടച്ചിട്ട് ഒരു പരിപാടിയും ഞങ്ങൾ നാട്ടുകാർ സമ്മതിക്കില്ല. ഇതുപോലെ പുറത്തുനിന്ന് വരുന്ന അതർ ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വരെ ഉപകാരപ്പെടുന്ന റോഡാണ്. പീച്ച് ഡാം കാണാനും അല്ലെങ്കിൽ പുത്തൂർ സൂവറേജ് പാർക്ക് കാണാനും എത്രയോ കിലോമീറ്റർ ലാഭമുണ്ട് ഇതിലെ പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എല്ലാവർക്കും ഇതിപ്പോ ഇങ്ങനെ തുറന്നു കൊടുത്തിട്ട് എത്രയോ വണ്ടികൾ ഇതിലെ പോകുന്നത്, ഒരു ദിവസം എത്ര വണ്ടികൾ ഇതിലെ പോകുന്നത് നിങ്ങൾ റോഡ് നോക്കി കാണാം. ഇത് ഞങ്ങൾ ഒരു കാരണവശാലും ഇത് അടയ്ക്കാൻ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ല. വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. സ്വാഭാവികമായും പ്രക്ഷോഭത്തിന്റെ സൂചനകൾ കൂടിയാണ് നാട്ടുകാർ നൽകുന്നത്. സർവീസ് റോഡ് അടച്ചുകൊണ്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് ദേശീയപാത പോകരുതെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ഇവിടുത്തെ പ്രശ്ന പരിഹാരം. ശ്യാംകുമാറിനൊപ്പം അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.